പച്ചപ്പൊക്കെയുള്ള കാരണം സമയം പോണതൊന്നും അറിയില്ല. വിചാരിച്ചേക്കാളും സ്വസ്ഥതയും സമാധാനമുള്ള ഒരു വീടാണ്. ഒരു സമാധാനമാണ്. താങ്ക്സ് ടു മൈ ബ്രദർ. ഹൃദയം പറയുമ്പോൾ നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഇത് വെക്കുമ്പോൾ ഒരു ഹാർട്ടാണ്. അതാണ് നമ്മുടെ ഒരു ലിവിങ്ങും ഡൈനിങ് ഏരിയ എന്നുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഒരു വീടിൻ്റെ ഗെറ്റ് ടുഗദറും എല്ലാം അവിടെ നിന്നാണ് ആ കണക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാ ബന്ധങ്ങളും തുടങ്ങുന്നത്. പുതിയൊരു എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സച്ചിൻ പിഞ്ചു. നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ വടക്കാഞ്ചേരിയിലാണ്. വടക്കാഞ്ചേരിയിൽ ഹൃദയം കൊണ്ട് പണിതിട്ടുള്ള ഒരു വീട്. ഹൃദയം എന്നാണ് വീടിന്റെ പേര്. ഗംഭീര വീട് കേട്ടോ. ഹൃദയഹാരിയായ ഒരു വീട്. നമ്മുടെ ഒരു 2-3-4 മീറ്റർ അപ്പുറം വീടാണ്. പക്ഷെ വീട് കാണണമെങ്കിൽ കുറച്ച് നമ്മളിങ്ങനെ ഇതുണ്ടോ ഉള്ളിലോട്ട് പോകണം. കട്ടൻ പ്ലാന്റ്സിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നുഴുന്നുഴുന്ന് പോകണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഹോമാണ്. ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു എപ്പിസോഡാണ്. ഈ വീട്ടില് മകൻ തന്നെ, അതായത് അർജുൻ ജോഷി, ജോഷി ചേട്ടന്റെ നീനച്ചേച്ചിയുടെ മകൻ അർജുൻ പണിതിട്ടുള്ള വീടാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ അർജുൻ്റെ ആദ്യത്തെ വർക്കാണെന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം അത്രയും ഭയങ്കര ഭംഗിയോടെ ചെയ്തൊരു വീടാണ്. സൂപ്പറായിട്ട് പോകുന്നൊരു വീടാണ് കേട്ടോ. കാണാനുണ്ട് ഒരുപാട് കഥകൾ ഈ വീടിനെ പറ്റിയിട്ട് പറയാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ മഴ പെയ്യുന്ന പോലെയല്ലേ വിഞ്ചു കട്ടൻ പ്ലാന്റ്സ് മഴ പെയ്യുന്ന പോലെ കിടക്കുകയാണ്. അപ്പൊ ഇത് അവര് പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. അത് ഇപ്പൊ ഇങ്ങനെ വഴിയിലെ കട്ടൻ പ്ലാന്റ് ഒക്കെ താത്തി മതില് പോലെ അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഇതാ ഇങ്ങനെ പോണം. ഇതാണ് അർജുൻ. അർജുൻ ബ്രോ നമസ്കാരം. നമസ്കാരം. അർജുന്റെ സ്വന്തം വീടാണ് ഹൃദയം. ഹൃദയം എന്നാണ് നമ്മുടെ വീടിന്റെ പേരിട്ടിരിക്കുന്നത്. എത്ര പേരുണ്ട് നിങ്ങളുടെ വീട്ടിൽ? ഞങ്ങള് 5 പേരാണുള്ളത്. 5 പേര്. അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേട്ടന്റെ വൈഫും. ഞാൻ. ഓക്കെ ഓക്കെ ഓക്കെ. വീട്ടിലെ ഇളയാളാണ്. അതെ അതെ. ഇപ്പൊ ഇങ്ങനെ ഒരു വീട് ആദ്യത്തെ വർക്കാണ്. പഠിച്ചത്? പഠിച്ചത് ഇവിടെ തൃശ്ശൂർ തന്നെ പഠിച്ചത്. തേജസ് കോളേജ് എന്ന് പറഞ്ഞ കോളേജാണ് പഠിച്ചത്. 2020 ഞാൻ പാസ് ഔട്ട് ആയത്. സോ അത് കഴിഞ്ഞിട്ട് അച്ഛന് റിട്ടയർമെന്റ് ആയത്. റെയിൽവേയിലായിരുന്നു വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. സോ റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് വീട് വെക്കണം എന്നൊരു ആഗ്രഹം. ലോക്കോബൈലായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട് പണിയാണ്. വീട് പണിയിലും എന്റെ പഠിപ്പും എല്ലാം ഒരുമിച്ചായിരുന്നു. അപ്പൊ അച്ഛനൊരു റിലാക്സ് കിട്ടുന്ന, അച്ഛനൊരു സമാധാന സ്വസ്ഥത കിട്ടുന്ന ഒരു വീട് പണിയണമെന്നായിരുന്നു. അതെ അതെ, അതന്നെയായിരുന്നു ആഗ്രഹം. അത് അതേപടി, അല്ലെങ്കിൽ അത് ഉദ്ദേശത്തിനേക്കാളും ഒരു 10 മടങ്ങ് ചെയ്യാൻ പറ്റി. എനിക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരു വർഷത്തിനടുത്ത്. ഒരു വർഷത്തിനടുത്ത്. എത്ര സ്ക്വയർ ഫീറ്റ് വീട് വരുന്നത്? 2200 സ്ക്വയർ ഫീറ്റ്. 2200. എത്ര നാൾ കൊണ്ടാണ് ഈ വീട് പണി തീർത്തത്? ഇത് 1.5 വർഷത്തിനടുത്ത്. 1.5 വർഷത്തിനടുത്ത്. ആദ്യത്തെ വർക്കാണ്. എത്രത്തോളം ക്രിയേറ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സ്വന്തം വർക്ക് തന്നെയായിരിക്കും. നല്ലൊരു ഔട്ട്പുട്ട് ഉണ്ടാക്കാനുള്ളതായിരുന്നു. ഓക്കെ. 4 ബെഡ്റൂമുകളാണ് വീടിനുള്ളത്. അതെ. ഇവർക്ക് പ്രധാനമായിട്ടും 2-3 കൺസേൺസ് ഉണ്ടായിരുന്നു. ഒന്നൊരു മാവടനിപ്പുണ്ട്, പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. അത് വീടിന്റെ ഉള്ളിലായിട്ടാണെന്ന് വേണേൽ പറയാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു പ്ലാവുണ്ട്. ഈ ഇതൊന്നും നശിപ്പിക്കാതെ കളയാതെ വീട് എങ്ങനെ ഇവിടെ പണിയാന്നുള്ളതായിരുന്നു ആദ്യത്തെ ചിന്ത. പക്ഷെ അത് ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ളതായിട്ട് എങ്ങനെ വർക്ക്ഔട്ട് ആക്കി? പ്ലാനിങ്ങിൽ ചേർക്ക് വരികയാണെങ്കിൽ നമുക്ക് കിണറിന്റെ മെയിൻ ഒരു കൺസേൺ എന്ന് പറയുമ്പോൾ കിണറ്റിലേക്ക് ലൈറ്റും കാര്യങ്ങളും, എന്നാലാണ് അത് ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു എന്തായാലും ഒരു ട്രഡീഷണൽ അതേപോലെ തന്നെ ഒരു മോഡേൺ ടച്ച് ഉള്ള ഒരു വീടാണ് പണിയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഒരു 4 കെട്ടിന്റെ ഒരു കോൺസെപ്റ്റിലാണ് ആ ഒരു ഭാഗത്ത് അങ്ങനത്തെ ഒരു ഡിസൈൻ വന്നത്. അവിടെ കിണറും ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റി. അതേപോലെ മാവിൻ്റെ അത് വിട്ടിട്ട് ഇങ്ങനത്തെ ഒരു വരാന്ത സ്പേസും വന്നു. വരാന്ത ഇവിടെ ഒരുപാട് ആളുകളൊക്കെ ആൾക്കാർക്ക് കംപ്ലീറ്റ് ചെയ്യാം. നമുക്ക് അതേപോലെ തന്നെ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാനും ഏറ്റവും നല്ലൊരു ഫാമിലി ടൈം ഇവിടെയാണ് പങ്കിടാറ്. ആ ഇതാണ് കിണർ കേട്ടോ. ഈ കിണറിനപ്പുറം വേറൊരു ഫിഷ് പോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. 1.5 അടി താഴ്ച ഉണ്ടെന്നു അല്ലേ? ആ ഇവിടെ സംസാരിച്ചിരിക്കുമ്പോൾ നാച്ചുറായിട്ട് കണക്ട് ചെയ്തിട്ടിരിക്കണമെന്നുണ്ടായിരുന്നു. സോ ചെടികളും മീനുകളും വെള്ളവും അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതും ഉണ്ടാക്കിയത്. എനിക്ക് നിങ്ങൾ മിക്ക സമയത്ത് ഈ ഒരു ഏരിയ തന്നെയായിരിക്കും. അതെ അതെ. പിന്നെ വീടിൻ്റെ ഉള്ളിലും ഇരിക്കാൻ തീരെ മോശമൊന്നുമല്ല കേട്ടോ. അവിടെയാണ്, അവിടെ വേറൊരു ഏരിയ ഉണ്ട്, കാണിച്ചു തരാം. ഇപ്പോൾ സിറ്റ് ഔട്ടിൽ കയറി ഇരുവശത്തും ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കിണറും ഈ പോണ്ടും വൃത്തിയായിട്ട് കാണാൻ പറ്റും. ഒരു കുളക്കടവ് അല്ലേ, കുളക്കടവ് പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിറയെ ചെടികളാണ് അല്ലേ?
അതിന്റെ നടുക്കും കുളത്തിന്റെ നടുക്കും ഒരു ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ ചുറ്റും വെക്കാവുന്നിടത്തെല്ലാം പ്ലേസ് ചെയ്യാൻ പറ്റുന്നിടത്തെല്ലാം ഒരു നല്ല പച്ചപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഫ്ലോർ രസമാണ്, ഒരു പഴയൊരു നമ്മുടെ ഒരു ഹെറിറ്റേജ് സ്റ്റൈലിൽ അത്തംകുടി സ്റ്റൈൽ അല്ലേ, അത്തംകുടി ടൈൽ. അവിടെ തന്നെ അവർ കൈകൊണ്ട് ഉണ്ടാക്കുന്ന ടൈലായിരുന്നു. എനിക്ക് മെയിൻ ആയിട്ട് ഭയങ്കര പെർഫെക്ഷനും കാര്യങ്ങളും വേണമെന്നുണ്ടായിരുന്നില്ല. ഇംപെർഫെക്ഷനിൽ ആർട്ട് കണ്ടുപിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ ഒരു ആർട്ട് പീസിനെ അങ്ങനെ തന്നെ വെച്ചിട്ട് സോ അതാണ് ആ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ ലേ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ലീലയും എങ്ങോട്ടാണ് നമ്മുടെ പാത്ത് എന്നുള്ള രീതിയിൽ അതിനാണ് ഈ പാറ്റേൺസും കാര്യങ്ങളൊക്കെ വീടിന്റെ ഉള്ളിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. ഈ പാത്തിന് ഇരുവശങ്ങളിലായിട്ടാണ് അടുക്കളയും കിച്ചൺ ബെഡ്റൂമും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്, ലിവിംഗ് സ്പേസ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതാ, ഇത് കരിമ്പനയുടെ തൂണാണ്, കരിമ്പന കൊണ്ട് ഉണ്ടാക്കിയ തൂണാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണോ? ആ, ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾ പാലക്കാട് ഇതൊക്കെ ഈ അടുത്താണ്, അപ്പൊ കോസ്റ്റ് കട്ട് ചെയ്യാനും നല്ലതായിട്ട് ഇത് നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ ഓടാണ്, ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓട് ഗ്രേറ്റ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആ ഒരു സിംഗിൾ കോട്ടിന്റെ വീതി ഉണ്ട്, കട്ടിന്റെ വീതി ഉണ്ട്, ഉറങ്ങിപ്പോവും, എങ്ങനെ ഉറങ്ങാതിരിക്കും. കേട്ടോ, ഇതാണ് ഇവര് പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്ന മാവ് കേട്ടോ. ഇത് എത്ര വർഷം പഴക്കമുണ്ട്? ഇതിനൊരു 20 വർഷത്തിനടുത്ത് പഴക്കമുണ്ടോ? അപ്പം ആ മാവ് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐശ്വര്യം പോയി എന്നുള്ളത്. പിന്നെ കുരുമുളകും അങ്ങനത്തെ ഓരോ വള്ളിച്ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഈ വീട് ഒരു പ്രകൃതിയുടെ ഉള്ളിലാണ്, അങ്ങനെ വളഞ്ഞ് എങ്ങനെ പ്രകൃതിയും വീടും ലയിച്ച് കിടക്കുകയാണ്, ഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന വീടാണ്, അതാണ് ഹൃദയം. ഓക്കെ, അപ്പൊ നമ്മൾ നല്ല വീടിന്റെ ഉള്ളിലേക്ക് കയറാം. നമ്മുടെ ഒരു വീട് ഞാനല്ല പറഞ്ഞത്, നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറുമ്പോഴും അത്തംകുടി ടൈൽ തന്നെയാണ് മൊത്തത്തിൽ അല്ലേ, വീടിന്റെ എല്ലായിടത്തും അത് തന്നെ ചെയ്തേ. യെസ്, അപ്പൊ ലിവിംഗ് സ്പേസിൽ നമ്മുടെ ഫുൾ ഫാമിലി ഇരിപ്പുണ്ട്. ഒരാളില്ല, ചേട്ടനില്ല, ചേട്ടനില്ല, ചേട്ടൻ ഒരു ബാക്കിയുള്ള ഇരിപ്പുണ്ട്. കമാണ് ഒരു വീടി വാ, എന്നാ അവിടെ തന്നെ ഇരുന്നോ, കാണാൻ നല്ല രസം ലഭിച്ചു. ഫ്രെയിം ഇത് വീടിന്റെ ലിവിംഗ് സ്പേസോട് ചേർന്നിട്ടുള്ള ഒരു ഏരിയ, ഒരു കോട്ടയോട് പോലെ കൊടുത്തിട്ട് അത് നോക്കിയ ചുറ്റും എന്താ ഒരു സിനിമാറ്റിക് ഫ്രെയിമാണ്. ആ ഫ്രെയിമിന്റെ ഉള്ളില് നമ്മുടെ ഫാമിലി, പിന്നെ അവിടെ ഒരു ബോണ്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ജോഷി ചേട്ടൻ, ഈന ചേച്ചി, ചേട്ടന്റെ വൈഫാണോ? അതെ അതെ. പേര് പ്രണവ്യ, ഡോക്ടർ ആണല്ലേ. അച്ഛനോടാണ് മെയിൻ ആയിട്ട് ചോദിക്കാനുള്ളത്, അച്ഛന്റെ റിട്ടയർമെന്റിന് വേണ്ടി മകൻ ഞാൻ റിട്ടയർമെന്റ് ആയിട്ട് മകനെ കൊണ്ട് പ്ലാൻ ചെയ്യിപ്പിച്ചു. അങ്ങനെയാണ് അവന് വിട്ടുകൊടുത്തതാണ് ഫുള്ളായിട്ട്. വിചാരിച്ച പോലെ ഫുള്ള് എ ടു സെഡ് മൂപ്പനാണ് ചെയ്തിരിക്കുന്നത്, മൂപ്പരുടെ പ്ലാനിലാണ്. നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളുടെ കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ പറയാറുണ്ട്, വൈകുന്നേരങ്ങളിൽ പറയാറുണ്ട്. കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഒരു ബേ വിൻഡോ ആണ്. ആ ബേ വിൻഡോ നമ്മുടെ സിറ്റ് ഔട്ട് ഇട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ ഇരിക്കും. ആള് തികഞ്ഞില്ലെങ്കിൽ ഇവിടെ ഇരിക്കുക, എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അല്ല, ആള് തികഞ്ഞില്ലെങ്കിൽ ആളൊന്ന് എണ്ണം കൂടി പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. നിറയെ കിടക്കാം, നിറയെ സ്പേസ് ആണല്ലോ, എല്ലായിടത്തും ഇരിപ്പിടങ്ങൾ ചെയ്തത്, ഇൻബിൽഡ് ആയിട്ടുള്ള ഒരുപാട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഉള്ള ഒരു ഫ്രെയിമാണത്, അതിമനോഹരമാണല്ലേ. അത് വേണമെങ്കിൽ ക്ലോസ് ചെയ്യാം അല്ലേ, നമുക്ക് ക്ലോസ് ചെയ്യാം, സ്ലൈഡിംഗ് ഫോൾഡിംഗ് ആയിട്ട് കൊടുത്തേക്കണം. ഓക്കെ, അത് നമ്മുടെ ഒരു വാളായിട്ട് വന്നിരിക്കുന്നത്, അത് കോമ്പൗണ്ട് വാളാണ് നമ്മുടെ. അപ്പൊ കോമ്പൗണ്ട് വാള് റസ്റ്റിക് ആ ഫിനിഷിൽ തന്നെ വെച്ചിട്ട് അതിലൊരു പച്ചപ്പും ട്രോപ്പിക്കൽ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അത് വീടിന്റെ ഭാഗമായിട്ട് തന്നെ മാറ്റി. അതെ അതെ. ഇവിടെ ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്, അത് വാതിൽ നമുക്ക് എന്തെങ്കിലും ഒരു മെയിൻറ്റനൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു. അങ്ങനെ ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന അതൊരു ആന്റിക് പീസ്, പഴയൊരു വാതില് ഒന്ന് പോളിഷ് ചെയ്ത് അങ്ങനെ തന്നെ വെച്ചത്. പഴയ ഒരുപാട് സംഭവങ്ങൾ വീടിന്റെ ഉള്ളില്. ഇവിടെ എത്ര ടൈപ്പ് ചെടികളാ നോക്കിയ, ഇവിടെ ഒരു പോണ്ട് കൂടെ ഉണ്ട്, ഫിഷ് പോണ്ട് കൊടുത്തിട്ടുണ്ട്. അതിമനോഹരായിട്ടുണ്ട്. അപ്പൊ ഇവിടേക്ക് മഴ പെയ്യോ? വെള്ളം വീഴുന്ന പ്രശ്നം, മഴ ആ ഒരു ചെടിയുടെ ഭാഗത്തേക്ക് വരും, ഇങ്ങോട്ടേക്ക് തെറിക്കലും കാര്യങ്ങളൊന്നും ഇല്ല, മോളിൽ അതിന് അനുസരിച്ചിട്ട് ഓവർ ഹാങ് ഒക്കെ കൊടുത്തു. അത് കണ്ടിരിക്കുന്നതിന് എന്ത് രസമായിരിക്കും. പിന്നെ ഇവിടെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സെറ്റി കൊടുത്തിട്ടുണ്ട്, ഒരു 4 പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന, അതിന്റെ പിന്നിൽ ഞാൻ ഒരു ഇരിക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നില അത് മെയിൻ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മള് ഭക്ഷണം കഴിച്ചാൽ എല്ലാവർക്കും സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു വന്നിട്ട് ഇവിടെ തന്നെ നമുക്ക് ഇരുന്നിട്ട് ആ ഒരു ടോക്കും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ കണ്ടിന്യൂ. നമ്മുടെ കൊരണ്ടി, പഴയ കൊരണ്ടിന്ന് കേട്ടിട്ടില്ലേ, ഇല്ല ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാലോ, ഇങ്ങനെ ഇരിക്കണം അല്ലേ. പഴയ കൊരണ്ടി എല്ലാവരും പിള്ളേരും ഇതിന്റെ മുകളിലൊക്കെ കയറിയിട്ടും എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് പ്രോജക്റ്റ് അല്ല, അപ്പൊ അത്യാവശ്യം എല്ലാം ചിന്തിച്ചിട്ടുണ്ട്, എല്ലാം ഒരു യൂണീക്ക് ആക്കണമെന്നുണ്ടായിരുന്നു. ആദ്യത്തെ പ്രോജക്റ്റ് നല്ല ഹിറ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഭംഗിയായിട്ടുണ്ട്. അച്ഛന്റെ ഒരു ഫേവറേറ്റ് സാധനമാണ്.
ലിവിംഗ് സ്പേസിനോട് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് ചുവരുകളൊന്നും ഇല്ലാതെ നമ്മുടെ ഡൈനിങ് സ്പേസും കൊടുത്തിരിക്കുന്നത്. അവിടെയും പച്ചപ്പിൻ്റെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇത് ഇൻഡിവിജ്വൽ ചെയറുകളായിട്ടല്ല കൊടുത്തിരിക്കുന്നത്, ഇതിൻ്റെ ഒരൊറ്റ ബെഞ്ച് പോലെയാണല്ലോ. അതെ അതെ, ഞാൻ ചെയറിൻ്റെ അതേ ഡിസൈന് ഒന്ന് സ്ട്രെച്ച് ചെയ്ത പോലെയാണ് ബെഞ്ചിൻ്റെ ഡിസൈനും ചെയ്തേക്കുന്നത്. സോ എല്ലാത്തിനും ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഇതിൻ്റെ ലെഗാണെങ്കിലും ചെയേഴ്സിൻ്റെ ലെഗാണെങ്കിലും ബെഞ്ചിൻ്റെ ലെഗാണെങ്കിലും എല്ലാം കണക്റ്റഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ. പിന്നെ ഈ കോട്ടയാടിൻ്റെ നേരെ ഇതിങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്, അവിടെ കൊണ്ട് തീരുന്നില്ല. ഇതിങ്ങനെ കോട്ടയാടിൻ്റെ നേരെയാണ് ഒരു വിളക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കൽവിളക്ക്, ഒരു കൽവിളക്ക്, ഒരു ക്ഷേത്രത്തിൻ്റെ ഫീൽ ഇപ്പോൾ തോന്നുന്നു. ഈ വീടിന്റെ വേറെ ഇത് കൃത്യമായിട്ട് ലൈറ്റ് വരുന്ന ചില സമയങ്ങളുണ്ടാവില്ലേ വീടിന്റെ ഉള്ളിലേക്ക് സൂര്യപ്രകാശം കടന്നു വരുന്നത്? ഏതൊക്കെ സമയത്തായിരിക്കും? ഒരു 4-5 മണിയാകുമ്പോ ഇത് കൂടെ വരും. അതിലേക്കൂടെ വരും. ഇത് കിഴക്ക് അവിടെയാന്ന് പറഞ്ഞത്? അതെ അതെ. പിന്നെ അതേപോലെ തന്നെ നമ്മള് രാവിലത്തെ സൂര്യൻ ഞാൻ മുകളില് സീലിംഗ് വൈറ്റ് സിമെന്റ് ബോർഡ് കൊടുത്തേക്കുന്നത്. അപ്പൊ രാവിലെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അത് റിഫ്ലക്ട് ചെയ്യും. റിഫ്ലക്ട് ചെയ്തു ലൈറ്റ് റിഫ്ലക്ട് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി നേരെ ഒരു 6-7 മണിയാകുമ്പോ തന്നെ ലൈറ്റ് അപ്പ് ആയി. ഓക്കെ ഓക്കെ. അപ്പൊ രാവിലെ തന്നെ ലൈറ്റ് ഇട്ട് ആകേണ്ട ആവശ്യമില്ല. ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഒപ്പം അതിന്റെ മുകളിൽ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് അല്ലേ, എയർ സർക്കുലേഷൻ ആയിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടും ഹ്യൂമിഡിറ്റിയും തീരെ ഉണ്ടാകുന്നില്ല അവിടെ. പിന്നെ ഒരുപാട് വെന്റിലേഷൻസ് കൊടുത്തിട്ടുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ഫുൾ സർക്കിൾ രീതിയിൽ ഉറം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഒന്നുങ്ങൾ കാല് നിന്നിടത്തുനിന്ന് കറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ സ്പേസ് ഇതെവിടെ തന്നെയാണ്. അതൊരു വീടിൻ്റെ ഒരു മൂലയ്ക്കോട് ചേർന്ന് നിർത്തിയിട്ട് മാറ്റിയിട്ടൊന്നുമല്ല, വീടിൻ്റെ ഈ നട്ട് സെൻട്രൽ പോർഷൻ തന്നെ വരുന്നത്. അതെന്താണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്? ഞാൻ ഡൈനിങ് ഏരിയൻ്റെ അടുത്തായിട്ടാണ് കൊടുത്തേക്കുന്നത്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഈസിയായി. അർജുൻ പറഞ്ഞ വേറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ഇവിടെ ഗസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും അടുക്കളയിലോട്ട് അങ്ങനെ പെട്ടെന്ന് ഓട്ടോ എത്തില്ല, കാരണം ഇവിടെ ഇങ്ങനെ ഒരു പോർഷൻ കൊണ്ട് കവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം വർക്കിംഗ് ഏരിയ ഒക്കെ ഈ ഭാഗത്താണ് കൊടുത്തേക്കുന്നത്. സ്റ്റൗവിൻ്റെ ആണെങ്കിലും വാഷ് ഏരിയ ഒക്കെ ഈ ഒരു പാർട്ടീഷൻ വെച്ചിട്ട് നമുക്കത് കാണാൻ പറ്റില്ല. ആ ഒരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അടിപൊളി. പിന്നെ അതിനപ്പുറം ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇത് ജാളിയാണ്. ആ ജാളിയാണ് ചെയ്തേക്കുന്നത്. ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാളി ചെയ്തതാണ്. ഓക്കെ. പിന്നെ അവിടുന്ന് എങ്ങോട്ട് തിരിയുമ്പോൾ നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു പഴയ ഒരു ലൈക്ക് വുഡ് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഷട്ടർ ആണെങ്കിലും ആ ഒരു ഹോളും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ വെച്ചിട്ട് മാറ്റിയിട്ടൊന്നുമില്ല. ഇല്ല. പിന്നെ ആ ഒരു പൗഡർ റൂമും അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ. ഇനി ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് കണ്ടോ ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു ചിത്രം അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലോട്ടും നമുക്ക് രണ്ട് ബെഡ്റൂമാണ്, ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമാണ്. നമുക്കിനി ഫസ്റ്റത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ഫസ്റ്റ് ബെഡ്റൂം. അതെ. ഇവിടെ ആരാണ്? ഇവിടെ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ ഇതാക്കുന്നതാണ്. ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പുതിയ ഫേർണിച്ചേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പഴയ വീട്ടിലത്തെ ഫർണിച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഭയങ്കര മിനിമൽ ആയിട്ട്. അതിനൊരു സൗന്ദര്യമുണ്ട്. അതും ഈ അത്തം കൂടി ടൈലും കട്ടിലും കൂടെ ചേരുമ്പോഴത്തേക്കും ഒരു ചെറിയ സീറ്റിംഗ് സ്പേസും കൂടുതൽ ഓർണമെന്റേഷൻ അങ്ങനെ ഒന്നും കൊടുക്കാണ്ട് ഉള്ള ഫേർണിച്ചേഴ്സ് തന്നെ വെച്ചിട്ട് ഏറ്റവും ബേസിക്കായിട്ട് അവിടെ ഒരു മതിലായി പോയി. അല്ലെങ്കിൽ നമുക്ക് രസമായിരുന്നു പുറത്തേക്ക് കുറച്ചുകൂടെ കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഒരു വളരെ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഒറ്റപ്പാളി ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പഴയതാണോ? അല്ല പുതിയ തന്നെയാണ്. പുതിയ തന്നെ കൊടുത്തിരിക്കുകയാണ്. കൊള്ളാലേ. പിഞ്ചു സിമ്പിൾ ആയിട്ടുള്ള റൂം. സീലിംഗ് കൊടുത്തേക്കുന്നത് എക്സ്പോസ്ഡ് സീലിംഗ് ആണ്. അതില് പെയിന്റ് അടിച്ച് ഫിനിഷ് ചെയ്തേക്കുന്നത് ഗ്രേ കളർ പെയിന്റ് അടിച്ചിട്ട്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ? അതെ അതെ, രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതും സെയിം കൺസെപ്റ്റ് തന്നെയാണ്. പഴയ വേവിൻ്റെ കുറവുണ്ടെന്നേ ഉള്ളൂ. അതെ, ബാക്കിയെല്ലാം ഉണ്ട്. ബാക്കി സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പെയിന്റിംഗ്, തെയ്യം പെയിന്റിംഗ്. അതെ, എല്ലാം എന്റെ ജൂനിയർ ആർന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു പെയിന്റിങ്സ് എല്ലാം. സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മള് സ്റ്റെയർ കയറിയിട്ട് മുകളിലത്തെ നിലയിലേക്ക് പോവാണ്. സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ ആണെങ്കിലും ഇത് പ്ലാവിന്റെ തടി വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. മറ്റേത് കരിമ്പനാണ്. നമ്മൾ മുന്നിൽ തൂണ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതെ അതെ, അതൊരു കളർ വേരിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കോമ്പിനേഷൻ. മുകളിലേക്ക് കയറുമ്പോൾ ആ വാൾ വെറുതെ ഇട്ടിട്ടില്ല. അപ്പൊ അവിടെ ഒരു ട്രഡീഷണൽ രീതിയിൽ ഒരു ആർച്ച് പോലെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ടല്ലോ. ജനൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആ ഒരു വാളിന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുത്തേക്കുന്നത്. പഴയ ജനൽ അതേപോലെ തന്നെ വെച്ചിട്ട് അത് ബെഡ്റൂമിലേക്കുള്ള ഒരു വ്യൂ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പ്ലെയിൻ ആയിട്ട് കടന്നിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലെന്ന് കരുതിയിട്ടായിരിക്കും. അതെ അതെ. പിന്നെ എല്ലാവരും വീട്ടിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെവി എത്തുന്ന രീതിയിലായിരിക്കണം. അങ്ങനെ ഒരു കൺസെപ്റ്റും കൂടി ഉണ്ടായിരുന്നു. അടിയിൽ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ മുകളിലേക്ക് പെട്ടെന്ന് എല്ലാവർക്കും ആക്സസ് ചെയ്യണം. എനിക്കാണെങ്കിലും ചേട്ടനാണെങ്കിലും ആ ഒരു സ്പേസ് എല്ലാം കണക്റ്റഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ. ഇതൊരു ഗ്യാലറി പോലെ വർക്ക് ചെയ്യണം. ഗ്യാലറിയുടെ ചുറ്റുമാണ് മുറികൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ മുകളിൽ അപ്സ്റ്റെയർ ലിവിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ലിവിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈസി ചെയർസും കാര്യങ്ങളൊക്കെ ആയിട്ട് സിമ്പിളായിട്ടൊരു ലിവിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മുകളിലത്തെ നിലയിൽ ഇതുപോലെ ഇങ്ങനെ ഒരു വരാന്തയാണ് അല്ലേ? രണ്ട് വശങ്ങളിൽ വരാന്തയായിട്ടാണ്. ആ വരാന്തയുടെ രണ്ട് വശങ്ങളിൽ ആ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കാം. നാല് കെട്ട് പോലെ താഴോട്ട് നോക്കി കാണാം. അതെ അതെ, നേരെ കിണർ, കിണറും കിണറും അങ്ങോട്ട്, കിണറ്റിലോട്ട് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതാണ് പ്രധാന പ്രപ്പസ്.
പിന്നെ അവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റൗണ്ട് ബേവിന്റെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ രണ്ട് വലിയ ജനലാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ആ ഒരു നേരത്തെ സേവ് ചെയ്ത മാവ് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു മാവിന്റെ ചില്ലിലേക്കുള്ള ഒരു കാര്യങ്ങളൊക്കെ. സിനിമാറ്റിക് വ്യൂ ഉണ്ടല്ലേ പിന്നെ പറ്റും. ഇത് ശരിക്കും എല്ലാ വീടുകളിലും ഇങ്ങനെ ഒരു ചെറിയൊരു വെന്റിലേഷൻ ഒക്കെ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. നന്നാവും, നമുക്ക് അത്യാവശ്യം കാറ്റും ഇതൊക്കെ ഇല്ല ഇല്ല അതൊന്നും ഉണ്ടാവില്ല. ഇവിടുന്ന് താഴോട്ട് നോക്കുന്നു കേട്ടോ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും ആ പറഞ്ഞ കോട്ടയാടും എല്ലാം കൂടെ ജോയിൻ്റ് ആയിട്ട് കിടക്കുന്ന ഭാഗമാണ്. ഇത് നേരെ കാണുന്ന വിൻഡോ ഇല്ലേ, അത് അർജുൻ്റെ റൂമാണ്. ഇതാണ് അർജുൻ്റെ ബെഡ്റൂമ്. അർജുൻ്റെ ബെഡ്റൂം പിന്നെ ഇവിടെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് അല്ലേ, അപ്പുറത്തെ രണ്ട് ബെഡ്റൂം. ആ ഏറ്റവും സ്പേസ് ഉള്ള രണ്ട് ബെഡ്റൂമുകൾ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ചേട്ടൻ്റെ അനിയൻ്റെയും മുറിയായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഇവിടുന്ന് ഈ പറഞ്ഞ പോലെ താഴോട്ട് അർജുൻ്റെ ഇവിടെ ഒരു വിൻഡോ കൊടുത്തില്ല, ആ വിൻഡോ നമുക്ക് താഴേക്ക് അങ്ങ് മുറ്റം വരെ കാണാം, കാണാൻ പറ്റും. സ്റ്റഡി ടേബിൾ, ആ സ്റ്റഡി ടേബിൾ ആ ഒരു അവിടെ ഒരു മാവ് ഉണ്ടായിരുന്നു, അപ്പൊ അതിനെ ഫേസ് ചെയ്തിട്ടാണ് അത് റെക്വയർ ചെയ്തത്, ഒരു ഗ്രീൻ സ്പേസ് കാണട്ടെ എന്നുള്ള രീതിയിൽ. ഐഡിയാസ് ഉണ്ടാക്കാറ് വേണേ മാങ്ങ വറുക്കുകയും ചെയ്യല്ലോ ഇവിടുന്ന്. എടാ അർജുന, ഒരു മാങ്ങ ഉണ്ടോ ചമ്മന്തി ഇറക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൈ കൊണ്ട് പറിച്ച് താഴെ കൊണ്ട് കൊടുക്കുക. പ്ലാന്റ്സ് എല്ലാ മുറിയിലും നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് എല്ലായിടത്തും. നമ്മളൊരു റിഫ്രഷിംഗ് ആയിട്ട് പീസ്ഫുൾ ആയിട്ട് കിട്ടുന്ന ഒരു എലമെന്റ് ആണ്. അർജുൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങി അർജുൻ്റെ ചേട്ടന്റെ മുറി ഇങ്ങോട്ട് കയറി, സെയിം കൺസെപ്റ്റ് തന്നെയാണ് പറഞ്ഞത്, രണ്ട് മുറികളും ഒരേപോലെ തന്നെയാണ്. പിന്നെ വെന്റിലേഷൻസിന്നെല്ലാം ക്രോസ് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അവിടെ നിന്നെല്ലാം വെളിച്ചവും കാറ്റും നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ. എനിക്ക് ഈ ഒരു തീമും പാറ്റേണും എല്ലാം കാണുമ്പം ഒരു ഹെറിറ്റേജ് ബംഗ്ലാവിൻ്റെ ഒരു ഫീലാണ്. നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോവുക, ഈ പഴയ ഇങ്ങനത്തെ സൃഷ്ടികളൊക്കെ കാണുന്ന പോലെ ഒരു ഫീലാണ്. ഒരു സൈഡിലാണെങ്കിൽ കുറേ ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ചേട്ടൻ്റെ ഫാമിലി ഫോട്ടോസ് എല്ലാം കൂടെ അവിടെ ചെയ്തിട്ടുണ്ട്. അടുത്ത് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അവൾ അവസാനം തുടങ്ങിയിടത്ത് തന്നെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നല്ല വീട് കേട്ടോ, മൊത്തം നടന്ന് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നല്ല വീടാണ്. അർജുൻ കൺഗ്രാറ്റ്സ് കേട്ടോ, ചേട്ടനോട് പറയണം കേട്ടോ, അടിപൊളി വീടാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം തോന്നിയ ഒരു വീടാണ്. ഈ ഒരു പച്ചപ്പിന്റെ എലമെന്റ് കൊണ്ടും എല്ലാം കൊണ്ടും ഡിസൈനും കൊണ്ടും എല്ലാം കൊണ്ടും അങ്ങനെ പരിപാടിയില്ല. ഇത്ര ഇത് കൂട്ട് എത്ര സ്ഥലങ്ങളാണ്, നിങ്ങൾ ഇരിക്കുന്ന കൂട്ട് എത്ര സ്ഥലങ്ങളാണ് ഈ വീടിനുള്ളത്. ഗംഭീരമായിട്ടുണ്ട്, നല്ലൊരു വീടാണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു അല്ലേ ബിഞ്ചു. അപ്പൊ പുതിയൊരു വീടായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ഒരു ബൈ കൊടുത്തോ. Thank you.